കവിതാരാമത്തിന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ നൂറ്റാണ്ടിൽ മലയാള കവിതയുടെ ചരിത്രത്തിൽ പ്രകടമായ വ്യതിയാനം സൃഷ്ടിച്ച പ്രസ്ഥാനമാണ് ആധുനികത. കവിതയുടെ രൂപത്തിലും അന്തർഭാവത്തിലുമുണ്ടായ ഈ മാറ്റത്തിൻ്റെ മുന്നണിയിൽ നിന്ന കവിയാണ് കെ അയ്യപ്പ പണിക്കർ. ആധുനിക കവിതയുടെ പദകൃത്തും പരിപോഷകനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളിലൊന്നായ അഗ്നിപൂജയാണ് ഇന്ന് കവിതാരാമത്തിൽ ആദ്യമായി. ആദിരാവിന്നനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോരസം സംസ്കൃത ചിന്തയിൽ നീറി ഉറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിൻ്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നിനി സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻകഴുകൻ്റെ ചിറകടിയേൽക്കിലും ഞെട്ടാതദമ്യമായി തൽസിരാചക്രത്തിൽ അത്ഭുതവീര്യമായി നിന്നതാണ് അഗ്നിനി പഞ്ചേന്ദ്രിയങ്ങളറുത്തു ഹോമിച്ചതാം വഞ്ചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും വൻതപം ചെയ്ത മരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യ പരിപാകമഗ്നിനി എന്നയലത്തെ പടിപ്പുര കാത്തിടുമെണ്ണ വിളക്കിൻ തിരിയുടെ നാമ്പിലായി മഞ്ഞിൻ കുളിർമയും ഓർമ്മ തൻ തുമ്പിലെ മന്ദസ്മിതവുമായി നിൽക്കും വെളിച്ചമേ ആ വെളിച്ചത്തിൻ്റെ നേരിയ സൗഹൃദ മാധുരി ഊറിവരുന്നതും അഗ്നിനി കണ്ണുനീർ ദീർഘനിശ്വാസമായി മാറ്റിയും കാളമേഘത്തെ കടലാക്കി മാറ്റിയും കല്ലും മലകളും കല്ലോലമാക്കിയും കാലപ്രവാഹ കളഗീതി പാടിയും ഉദ്രസമാസ്മര വിദ്യുല്ലതിക പോൽ കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ പണ്ടുകാലത്തു മറന്നിട്ടു പോന്നോരു സംഹാര രാക്ഷസ ശക്തിശാപങ്ങളെ ഒന്നിച്ചു കൂട്ടി ജ്വലിപ്പിച്ചു മാനവ ജന്മത്തിനുഗ്രവിപത്തായി വരുന്ന നീ കണ്ണിമയ്ക്കുന്നതിൻ മുൻപിൽ ഈ വിശ്വങ്ങൾ വെണ്ണീരിടും അണുസ്ഫോടനമായിടാം കാണ്ഡവമെത്ര ദഹിച്ചു നീ കൗരവ പാണ്ഡവ രാജ്യങ്ങൾ എത്ര ദാഹിച്ചു നീ സൂര്യാന്വയങ്ങളും ചന്ദ്രാന്വയങ്ങളും ആര്യ പുരാതനത്വത്തിൽ ഹോമിച്ചു നീ മായാവിവശതമായവ പിന്നെയും ഓരോ തരം പുനഃസൃഷ്ടി മോഹിക്കയാം ആൺമയിൽ പീലിയിൽ മാരിവിൽ ചാർത്തിനി ആൺകുയിൽ കണ്ഠം പ്രണയാർദ്രമാക്കിനി അന്തിവിൺമുറ്റത്തൊരായിരം കൈത്തിരിത്തുമ്പും നനച്ചു കൊളുത്തി നിരത്തിനി ഇന്നെനിക്കോജസ്സു തന്നു നീ എൻ്റെ ഈ പെണ്ണിനൊരോ മനച്ചന്തം വരുത്തി പുറ്റിനകത്തെ രസതന്ത്ര വിദ്യയാൽ ദുഷ്ടനാം കാട്ടാളനെ കവിയാക്കിയും ദൃഷ്ടപൂർവങ്ങളല്ലാത്തോരനുഭവ സിദ്ധികൾ മുക്കുവക്കാത്തനു നൽകിയും സൃഷ്ടിയും സംഹാരവും ഒരുമിപ്പിച്ചു വൃഷ്ടിയും വേനലും കൂട്ടിക്കൊരുത്തുനി ആദിരേതസായി അനാദ്യന്ത വീജിയായി പ്രാചിപ്രതീചി പ്രണയപ്രതീകമായി ഈറ്ററ തൊട്ടു ചുടലക്കളം വരെ കൂട്ടുമറുക്കാതെ എന്നിഷ്ടതോഴനായി എന്നെയും നിന്നെയും ഒപ്പം ഭരിക്കുന്ന ദിവ്യപ്രപഞ്ച വിധാനമാണ് അഗ്നിനി ദിവ്യപ്രപഞ്ച വിധാനമാണ് അഗ്നിനി ദിവ്യപ്രപഞ്ച വിധാനമാണ് അഗ്നിനി.
കീഴാളൻ എന്ന കവിതയിൽ കവി പറയാൻ ഉദ്ദേശിക്കുന്നത് താഴേക്കിടയിലുള്ള ജീവിതങ്ങളുടെ നേർക്കാഴ്ച തന്നെയാണ്. സമൂഹത്തിലെ തരം താഴ്ത്തലുകളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് കവി കീഴാളന്റെ യഥാർത്ഥ ചിത്രം അനുവാചക ഹൃദയങ്ങളിൽ കോറിയിടാൻ ശ്രമിക്കുകയാണിവിടെ. കുട്ടിക്കരച്ചു കിളച്ചു മറിച്ചതും വിത്തു വിതച്ചതും വേള പറിച്ചതും ഞാനേ കീഴാളൻ, കന്നി മണ്ണിന്റെ ചേലാളൻ. തെവി നനച്ചതും കൊയ്തു മെതിച്ചതും മോതിരക്കറ്റ മുഖപ്പുറം വെച്ചിട്ട് കാടി കുടിച്ചു വരമ്പായി കിടന്നതും ഞാനേ കീഴാളൻ, പുതുനെല്ലിന്റെ കൂട്ടാളൻ. ചെറു ചവിട്ടി കുഴച്ചു ചതുരത്തിൽ സൂര്യനെ കാണിച്ചുണക്കി അടുക്കി തീകൂട്ടി ചുട്ടതും ഇഷ്ടിക കുമ്പാരം തോളിലെടുത്തു നടന്നു തളർന്നതും ചാന്തും കരണ്ടിയും തൂക്കും മുഴക്കോലും ചന്തവും ചാലിച്ചു വീടു പണിഞ്ഞിട്ട് ആകാശക്കൂരയിൽ അന്തിയരിച്ചതും ഞാനേ കീഴാളൻ, നെടുംതൂണിന്റെ കാട്ടാളൻ. ചന്തവും ചാലിച്ചു വീടു പണിഞ്ഞിട്ട് ആകാശക്കൂരയിൽ അന്തിയരിച്ചതും ഞാനേ കീഴാളൻ, നെടുംതൂണിന്റെ കാലാളൻ. കട്ടമരത്തിൽ കടലിൻ കഴുത്തേറി കഷ്ടകാലത്തിന്റെ കൊല്ലി വല വീശി പൂവാലൻ ചെമ്മീനും മത്തിയും മക്കളും തീരത്തു നേദിച്ചു നേരമിരുണ്ടപ്പോൾ പൂളക്കിഴങ്ങു വിഴുങ്ങി തുലയ്ക്കുവാൻ ചാളക്കറിക്കു കൊതിച്ചു കയർത്തതും ഞാനേ കീഴാളൻ. ക്രിസ്തുവിനെ ആരാലും ദ്രോഹിക്കാൻ കഴിയില്ല, കാരണം ദൈവപുത്രനാണ്. നമ്മുടെ ലോകത്തിലെ മാനവരാശിയുടെ പാപമോചനത്തിനായി സ്വജീവൻ യാഗമായി അർപ്പിക്കാനൊരുങ്ങിയ ക്രിസ്തുദേവനെ ജയിച്ചു എന്ന ഭാവത്തിൽ അന്നത്തെ ഭരണവർഗം പ്രാകൃത ശിക്ഷയായ കുരിശുമരണം വിധിച്ചപ്പോൾ അതിൽ നിന്നെല്ലാം മോചിതനാകാം എന്നിരുന്നിട്ടും സ്വയം വിധേയനായ ക്രിസ്തുവിൻ്റെ മാനസിക ഭാവങ്ങൾ കവിയുടെ ഭാവനയിൽ അവതരിപ്പിക്കുന്ന കവിതയാണ് അപ്പോഴും മന്ദഹാസം. കാൽവരിയുടെ ഓരോ മൺതരികളും നടുങ്ങിടവേ നിറമിഴികളോടെ നിൽക്കും നിൻ പ്രിയജനങ്ങൾ ഞങ്ങളും ഈ പ്രപഞ്ചവും ഇരുണ്ട ചക്രവാളങ്ങളും തട്ടിയ ആകാശമേഘങ്ങൾ തൻ രഥമേറി വീണ്ടും ഈ മണ്ണിലേക്ക് വരുമെന്നു വാഗ്ദാനം ചെയ്യവേ വിണ്ണിലേ നിൻ പിതാവിങ്കലേക്കു മടങ്ങുവാൻ നിൻ ഇടം തോളോടു തല ചാൽത്തു മിഴികൾ കൂട്ടവേ കണ്ടു ഞാനാ മന്ദഹാസം, കണ്ടു ഞാനാ മന്ദഹാസം. കഠിനമാം കാൽവരിക്കരികിലെത്തിയിടവേ ചുമലിലാ കുരിശിന്റെ ഭാരമേറിയിടവേ ചായുന്നൊരാമയിൽ ചട്ടവാറേൽക്കവേ ഇടറുമാ പാദങ്ങൾ വഴിതിരങ്ങിയിടവേ നോവിന്റെ നോവിനാൻ ആകെ തളരവേ കണ്ടു ഞാനാ മന്ദഹാസം, കണ്ടു ഞാനാ മന്ദഹാസം. വെളിച്ചം വിളക്കി തെളിച്ചു നവസിൽ ഉദിക്കുമുഷസുപോൽ ഉദ്ഗതിക്കുന്നൊരു ഉദാത്ത സ്നേഹ സൗരഭ്യ സാരമാകും മനോജ്ഞമാം നിൻ മന്ദഹാസം. ഇടം വലം നിൽക്കും ഭടന്മാർക്കു നടുവില മരക്കുരിശേന്തി നടക്കവേ അഗന്ധ തൻ കുന്തമുന നിൻ മൃദുമേനിയിൽ മുറിപ്പാടുകൾ വിട്ടിടവേ. ഇടം വലം നിൽക്കും ഭടന്മാർക്കു നടുവില മരക്കുരിശേന്തി നടക്കവേ അഗന്ധ തൻ കുന്തമുന നിൻ മൃദുമേനിയിൽ മുറിപ്പാടുകൾ വിട്ടവേ. ചുടുനിണം വാർന്നൊരരുവയായി മണ്ണിൻ മാറിലൂടങ്ങൊഴുകിടവേ കണ്ടു ഞാനാ മന്ദഹാസം. കൊടും ക്രൂരതയുടെ കാലിരും വാണി കരപങ്കജങ്ങളിൽ തറച്ചിടവേ ആ മരക്കുരിശോടു ചേർത്തവർ പത്മപാദങ്ങളിൽ ആ ഞാഞ്ഞടിക്കവേ ഇറ്റുവെള്ളത്തിനായി ചുറ്റും പരതവേ
കൈപ്പുകാടി കുടിക്കാൻ കൊടുക്കവേ, തൃപ്തിയോടതു വാങ്ങി കുടിക്കാനാകാതെ ആ ദിവ്യസ്നേഹിയുടെ നാവു വരളവേ. പരുഷവാക്കും പരിഹാസച്ചിരിയുമായി മുഴുമുന കൊണ്ടൊരുക്കി കിരീടമാ പുണ്യ ശിരസിലണീച്ചിടവേ. കണ്ടു ജ്ഞാനാമന്ദഹാസം, കണ്ടു ജ്ഞാനാമന്ദഹാസം. വേദനയുടെ മഹാവൃക്ഷവേരുകൾ പച്ച ജീവനിലാൾ നാൾ നിറങ്ങിടവേ. സകലതയുടെ സർവസീമകൾ കടന്നിടവേ. സകലേശൻ ഗതകാല ചിന്തയുടെ ചിറകേറിടുന്നു. അരുമ ശിഷ്യരിൽ ഒരുവനാം യൂദാസിത, ചില്ലിക്കാച്ചിനു വേണ്ടി ഒറ്റുകാരനായതും. പറവോലുറച്ച വിശ്വാസി പത്രോസ് തൻ പ്രാണഭീതി കൊണ്ടു തള്ളിപ്പറഞ്ഞതും. പാപക്കറ പുരണ്ട കൈ കഴുകിയൊഴിഞ്ഞ പിലാത്തോസിന്റെ നിർവികാരതയും. പരമദയാപരനാം കന്യാതനയന്റെ അകക്കണ്ണിലൂറിത്തുളുമ്പി നിൽക്കുമ്പോഴും കണ്ടു ജ്ഞാനാമന്ദഹാസം, കണ്ടു ജ്ഞാനാമന്ദഹാസം. ഏങ്ങിയേങ്ങിക്കരയും ജെറുസലേ പുത്രിമാരോട് എന്നെയോർത്തു കരയരുതെന്നു വിലക്കിയിടവേ. പകൽ പോൽ വിളങ്ങിടും ആ മുഖത്തപ്പോഴും പരിഭവത്തിന്റെ ചെറുലാഞ്ചന പോലുമില്ല. പാതി ജിമ്മിയ മിഴികൾ ഉയർത്തി നീ പാപികൾ ഞങ്ങൾക്കുമാപ്പിക്കുവാൻ നിൻ പിതാവിനോടു യാചിച്ച മഹാത്താവേ. മരണം നിൻ മുഖത്തോടടുത്തിട്ടും കണ്ടു ജ്ഞാനാമന്ദഹാസം, കണ്ടു ജ്ഞാനാമന്ദഹാസം. വെളിച്ചം വിളക്കി തെളിച്ചു നഭസിൽ ഉദിക്കുമുഖസ്സുപോലുദ്ഗതിക്കുന്നൊരു ഉദാത്ത സ്നേഹസൗരഭ്യ സാരമാകും മനോജ്ഞമാഭിമന്ദഹാസം. മൂകതയുടെ മൂന്നാം നാൾ ഉയർത്തെഴും നിൽക്കവേ, നിന്നെ തിരഞ്ഞവൻ പിന്നെ പന്തിരുവർക്കും പ്രത്യക്ഷനായി ഭവിച്ച തേജോമയ രൂപമേ. നിഴലിന്റെ കാട്ടിൽ ഇന്നഗ്നികൾ പൊക്കുന്നു, മിഴിനട്ട തളിരിളം കനവുകൾ കരിയുന്നു. ഇരുളും വെളിച്ചവും പ്രതീക്ഷ തന്നിരുപുറം അറിയാത്തതെല്ലാം അറിഞ്ഞെന്ന ഭാവത്തിൽ അകാല പ്രജകളായി അലയാൻ വിധിച്ചവർ വർഗം വർഗത്തോടെ നിർത്തും, പിന്നെ വർണ്ണങ്ങളെ ചൊല്ലിക്കയർത്തും. ഇവിടെ നീതിക്കു നേരെ വാളോങ്ങി നിൽക്കവേ. ദ്രൗപദി എന്ന പുരാണ കഥാപാത്രത്തിലൂടെ ആധുനിക സ്ത്രീഹൃദയങ്ങളുടെ മാനസിക വിഹ്വലതകളിലേക്ക് കടന്നു ചെല്ലുന്ന കവിതയാണ് അനിതാഹരി രചിച്ച ദ്രൗപദി എന്ന കവിത. കരയായിക വിശ്വശാപത്തിൻ കർമ്മച്ചരടഴിയുമോ, കരയായിക വിശ്വശാപത്തിൻ കർമ്മച്ചരടഴിയുമോ. ആർത്തി പൂണ്ടു വിഷക്കനിയേറ്റ നാൾ തൊട്ടു ഏറ്റുവാങ്ങിയതല്ലോ ഈ കൽമഷ നമ്പുകൾ. ആർത്തി പൂണ്ടു വിഷക്കനിയേറ്റ നാൾ തൊട്ടു ഏറ്റുവാങ്ങിയതല്ലോ ഈ കൽമഷ നമ്പുകൾ. കൊടുമ്പേനിൽ തകർത്ത ഹൃദയ കനവുകളിൽ പകൽ വറുതിരിഞ്ഞ തകർന്ന തീനാമ്പുകളിൽ പ്രാണൻ പകുക്കാൻ പാർത്ഥനോടൊത്തു
പ്രേമസാനുവിൽ യാത്രയാകെ അറിഞ്ഞില്ല കോരമാം ചതിയുടെ ചിന്തുന്ന തീർപ്പുകൾ ജഡമാക്കുമാഗ്രഹത്താരുകൾ പലർക്കായി പകുക്കാൻ വിധിച്ചൊരാ സ്നേഹത്തെ ഉള്ളിലെ തീരാത്ത ദാഹമൂതിക്കെടുത്തി യാമങ്ങളേറ്റുവാങ്ങാതെ മരിച്ചു തപിച്ചു പോം നേരങ്ങൾ ന്യായക്കൊടുമേലികൾ തകർത്ത ജീവിത ചതുപ്പുകളിൽ സത്ത പിഴിഞ്ഞൊരു മാമ്പഴം പോലെ സൈരന്ധ്രി തേങ്ങി മാതൃദുഃഖക്കനലിലുതിരും കരിനിഴൽ പകരവേ ഒട്ടുനേരം അമ്പരപ്പിൻ തൊട്ടതിക്കിൽ പടർന്നുവോ പഞ്ചനാഥർ തുണയായതോർത്തുടഞ്ഞ പാധേയ പെരുവഴി താണ്ടി എത്ര ദിക്കുകൾ എത്ര യാമങ്ങൾ ഊർന്നുവീഴും ചേലയൊഴുകി പരിഹാസത്തിയാൽ ഏകയല്ലോ താനെന്നും ജ്വലിച്ചു കൂപ്പുകരങ്ങൾക്കുള്ളിൽ തീരാത്ത പക കാട്ടുചെമ്പക കാന്തിയായി കാട്ടിലൂടെ എത്ര നാളിരുളുകീറും നൊമ്പര ചുഴികളിൽ വയൽ മണക്കും പകലിൻ കയങ്ങളിൽ നൊമ്പരങ്ങൾക്കുമേൽ കൈപ്പുചേരും പനിനീർ തളിച്ച് ചുട്ടുതിളച്ച് കനലാക്കിയെന്നും ഏകയായി ചരിക്കുന്നു നഗരവത്കൃത മരണയന്ത്രത്തിരക്കുകളിൽ ശ്രാവണ കുളിർക്കാറ്റേറ്റു മതിക്കാത്തീരങ്ങളിൽ പ്രണയം വറ്റിയ ഹൃദയമൺകൂനകൾക്കിടയിൽ ചിതലരിച്ച സ്വപ്നങ്ങൾ മെയ്യാൻ വിട്ട് ചലിക്കുക വിസ്മരിക്കുക തച്ചുടയ്ക്കുക സ്വാർത്ഥമോഹ ചട്ടങ്ങളെ പുതിയ പടവുകളിൽ പദമൂന്നുക റാണിയായി വടക്കൻ പാട്ടിലെ വീരാംഗനയായി ഹൃദയാന്തരത്തിലിരുന്നമരും ഈർച്ചവാളെടുത്തടിപതറാതെ മുന്നേറുക കരയായിക ശാപക്കനലകറ്റി യാത്രയാവുക സ്വത്വബോധത്തണലിൽ തളരാതെ ചുവടുറപ്പിക്കുക സ്വത്വബോധത്തണലിൽ തളരാതെ ചുവടുറപ്പിക്കുക പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകളിൽ ഉരുക്കിയെടുത്ത വരികളുടെ ഉടമ കവി കടമ്മനിട്ട രാമകൃഷ്ണൻ. സമകാലിക കവികളിലധികവും പ്രകൃതി കേന്ദ്രീകൃത രചനകളിൽ മുഴുകിയപ്പോൾ മനുഷ്യ കേന്ദ്രീകൃതമായിരുന്നു കടമ്മനിട്ടയുടെ കവിതകൾ. മലയാള കവിതാസ്വാദകരെ നടുക്കിയുണർത്തുന്ന കവിതകളായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ ജാതകം എന്ന കവിതയാണ് കവിതാരാമത്തിൽ അവസാനമായി. പറയാം കുറച്ചെൻ്റെ ജാതക വിശേഷങ്ങൾ അറിയേണ്ടവർ മാത്രം കതു തന്നമരുക. പറയുന്നതിൻ മുൻപ് സൂര്യാദി നവഗ്രഹ സ്മരണം ചെയ്തിടുന്നേൻ തിരണം ഗ്രഹപ്പിഴ. ചിത്തിര നക്ഷത്രത്തിൻ ഭുജതൻ പുമാൻ ഭാഗ്യം ഒത്തതെങ്ങിനെ ജന്മം അസുരഗണത്തിലും ഗണത്തിൽ ഗണമെൻ്റെ ഗുണത്തിൽ ഗുണനങ്ങൾ ഗണിച്ചു നോക്കിക്കാണാം കണക്കിൻ കരണങ്ങൾ. കണക്കിൻ കണിശത്തിൽ ഇണങ്ങുന്നെല്ലാമൊരോ കണക്കിൽ കറങ്ങുന്നു സൂര്യനോ ഗ്രഹങ്ങളോ.
ഇണക്കും കണക്കിലെ കരുവാകുന്നു ഞാനും, തുണയ്ക്കും ഇവയെല്ലാം എന്നിലും സ്ഫുരണമായി. പെരുക്കം കിഴിക്കലും ഗുണിക്കൽ ഹരിക്കലും പെരുദാമേതോ ദിവ്യ സൂത്രത്തിൽ നിർധാരണം നിറവേറുക എത്ര എന്നിലും എല്ലാറ്റിലും. പെരുമാറ്റത്തിൻ പൊരുൾ പറയും പൊരുളിത്, വർഷമായി ഭൂമി കന്യാ ഹർഷമായി പെയ്യുന്നു ഞാൻ, ഹർഷണാഹർഷണ വലയത്തിൽ ലയിക്കുന്നു ഞാൻ. എനിക്ക് വിശക്കുമ്പോൾ എന്നെ ഞാൻ ഭക്ഷിക്കുന്നു, എൻ്റെ ദാഹനീരായിട്ട് എന്നെ ഞാൻ കുടിക്കുന്നു. വർഷമായി ഭൂമി കന്യാ ഹർഷമായി പെയ്യുന്നു ഞാൻ, ഹർഷണാഹർഷണ വലയത്തിൽ ലയിക്കുന്നു ഞാൻ. എനിക്ക് വിശക്കുമ്പോൾ എന്നെ ഞാൻ ഭക്ഷിക്കുന്നു, എൻ്റെ ദാഹനീരായിട്ട് എന്നെ ഞാൻ കുടിക്കുന്നു. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.